ഇന്ന് വീണ്ടും ഞാൻ ചിരട്ടയും ക്ലേയും കൊണ്ടൊരു ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ ചിരട്ട ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ടോട്ടോയ്സിൻ്റെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലോചിച്ചതാണ് വീണ്ടും നമുക്ക് ഇതേപോലെ ചിരട്ടയൊക്കെ യൂസ് ചെയ്തിട്ട് ഡെസ്കിൽ വെക്കാൻ പറ്റുന്ന ഒരു ക്യൂട്ടായിട്ടൊരു ഡെസ്കർ ചെയ്തെടുക്കണം എന്ന്. ടോട്ടോയ്സിൻ്റെ മേക്കിംഗ് വീഡിയോ കാണാത്തവർ അക്കൗണ്ടിൽ ഓൾറെഡി ഇതിൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഡെസ്കിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള ഡെസ്കറാണത്. വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ ക്ലേ ഒക്കെ ചിരട്ടയിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഒരു ക്യൂട്ട് ഷീപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളഞ്ഞു പോകുന്ന സാധനങ്ങളാണ് കുഞ്ഞി കുഞ്ഞി സ്റ്റഡുകൾ, മോതിരം, പിന്നെ സേഫ്റ്റി പിന്ന്. അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കാൻ പറ്റും. പിന്നെ ഞാൻ കുറച്ച് ക്യൂട്ടായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു ബ്ലൂ കളറാണ് നമ്മുടെ ഷീപ്പിന് കൊടുക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.